മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. അടുത്ത കാലത്ത് വക്കം എന്ന് പറയുന്ന സ്ഥലത്ത്, തിരുവനന്തപുരത്തിനടുത്താണ്, അവിടെ ഷബീർ എന്ന് പറയുന്ന ഒരു മുസ്ലിമിനെ നാലഞ്ച് പേര് ചെന്ന് അടിച്ചു കൊല്ലുകയുണ്ടായി. കേട്ടയിടത്തോളം കണ്ടയിടത്തോളം പോലീസ് നോക്കി നിൽക്കുകയാണ് ഇത് സംഭവിച്ചതെന്ന് തോന്നുന്നു. അടിച്ചു കൊന്നവരൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതിൻ്റെ പുറകിൽ നടന്നത് എന്തായിരുന്നു? വക്കം ക്ഷേത്രത്തിൽ ഒരു ട്രഷററെ പോലെയായിരുന്നു എല്ലാ കാര്യത്തിലും ഇൻവോൾവ് ചെയ്ത് ഈ മുസ്ലിം യുവാവായിട്ടുള്ള ഷബീർ പ്രവർത്തിച്ചിരുന്നത്. അമ്പലത്തിൽ പൂർണ്ണ സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. എല്ലാ വ്യക്തികളും അദ്ദേഹത്തിനെ കുടുംബത്തിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാക്കിയിരുന്നു. കഴിഞ്ഞ വർഷം അവിടെ നടന്ന ഒരു ഓരോ കാര്യങ്ങളിലും കുറച്ച് റൗഡികൾ അവരെ പ്രതികരിക്കുകയും അമ്പലത്തിനെതിരെ പ്രവർത്തിക്കുകയും ഉത്സവങ്ങളിൽ കാണാറുള്ള കുറച്ച് പേരുടെ പ്രശ്നങ്ങൾ ഇവർ അവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. അതിനെതിരെ ഷബീർ എന്ന മുസ്ലിം അമ്പലത്തിൻ്റെ അറ്റിയും പ്രത്യേകിച്ച് അന്നദാനത്തിൻ്റെ ചാർജായിട്ടുള്ള അദ്ദേഹം വളരെ സ്ട്രോങ് ആയിട്ട് റിയാക്ട് ചെയ്തു. പിന്നെ ഈ റൗഡികൾ അമ്പലത്തിൻ്റെ കാര്യത്തിൽ കയറി ഉത്സവത്തിന് ആനയെ വരെ പ്രകോപിപ്പിക്കുന്ന ലെവലിലെത്തി, ആനയുടെ വാല് പിടിച്ച് വലിച്ച് ആനയുടെ വാലിൽ സൂചി കൊണ്ട് കുത്തുക, ആന വേദന കൊണ്ട് പൊളഞ്ഞ് ഓടുക, ആ ഉത്സവം കലക്കാൻ ഈ റൗഡികൾ പലതും ചെയ്തിരുന്നു. അതിനെതിരെ ഷബീർ മാത്രമാണ് അമ്പലത്തിലെ റെപ്രസെൻറ്റേറ്റീവ് എന്നുള്ള രീതിയിൽ പോലീസിന് കംപ്ലൈൻറ്റ് കൊടുത്തത്. ആ കംപ്ലൈൻറ്റിന് പ്രതിഷേധിച്ചിട്ടാണ് തങ്ങളുടെ റൗഡീസ് എങ്ങനെ വേണമെങ്കിലും പ്രകടമാക്കാനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്കുണ്ട് എന്ന കാരണത്തിൽ എന്ന രീതിയിൽ അവർ ഷബീറിനെ എതിർത്തതും ഷബീറിനെ അടിച്ചു കൊന്നതും. ഒരു ക്ഷേത്രത്തിന് വേണ്ടി ജീവിച്ച മുസ്ലിം എന്നുള്ളതുകൊണ്ട് മുസ്ലിം സമുദായം അതിനെതിരെ ഒന്നും പറഞ്ഞില്ല. കുറെ അധികം റൗഡികളായതുകൊണ്ട്, ഇദ്ദേഹം ഒരു മുസ്ലിം ആയതുകൊണ്ട് അമ്പലത്തിലെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ 3 ദിവസം അമ്പലം അടച്ചിടുകയുണ്ടായി, ഉത്സവം നിർത്തുകയുണ്ടായി. ആ മുസ്ലിമിനോടുള്ള മുസ്ലിം ആയിട്ട് പോലും ഈ അമ്പലത്തിൻ്റെ ജീവന്റെ ഭാഗമായിത്തീർന്ന അദ്ദേഹത്തിൻ്റെ മരണത്തോട് ദുഃഖസൂചകമായിട്ട് അമ്പലം അടച്ചിടുകയുണ്ടായി. പക്ഷേ നിർഭാഗ്യവശാൽ ഇയാളെ അടിച്ചതും അടിച്ചു കൊന്നതും, കൈകാല് അടിച്ചു പൊട്ടിക്കാനാണെങ്കിലും അടി കൊണ്ടത് തലയിലായിരുന്നു. അങ്ങനെ മരിക്കുകയും ചെയ്തു. പലപ്പോഴും നിർഭാഗ്യവശാൽ ഈ 3-4-5 റൗഡികളുടെ മുമ്പിൽ പോലീസ് കാഴ്ചക്കാരായി നിന്നു എന്നുള്ളതാണ് TVയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ ക്ഷേത്രത്തിനും ഈ നാടിൻ്റെ സംസ്കാരത്തിനും ഹിന്ദു ധർമ്മത്തിനും വേണ്ടി ജീവിച്ച ഷബീറിൻ്റെ മുമ്പിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്, അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കും, അദ്ദേഹം മരിച്ച അദ്ദേഹത്തിൻ്റെ ആത്മാവിനും ജഗദീശ്വരൻ്റെ അനുഗ്രഹവും നിത്യ ശാന്തിയും ഉണ്ടാകട്ടെ എന്ന് ആ ഷബീറിൻ്റെ മഹത്വമേറിയ മഹത്തായ ആ സേവനത്തെ ആ പ്രദേശത്തിലെ ജനങ്ങൾ ഇന്നും ഓർമ്മിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ക്ഷേത്രത്തിനകത്ത് ഷബീറിൻ്റെ തന്നെ ഒരു ഉജ്ജ്വലമായ പ്രതിമ എല്ലാ ഹൈന്ദവ ജനതയും, സാധിക്കുമെങ്കിൽ എല്ലാ മുസ്ലിങ്ങളും ചേർന്ന് പ്രതിഷ്ഠിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. പ്രണാമം, നമസ്കാരം.